ഹലോ ഫ്രണ്ട്സ്, മമ്മാസ് ഫുഡ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഐസ്ക്രീമാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ 1/2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. 250 ml കപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതുകൊണ്ട് 2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ബാക്കി 2 മുട്ട, 2 ടീസ്പൂൺ മൈദ, 5 ടീസ്പൂൺ പഞ്ചസാര, 2 ടീസ്പൂൺ വാനില എസൻസ്. ആദ്യം മുട്ടയും മൈദയും മിക്സ് ചെയ്തെടുക്കാം. സ്പൂൺ ഉപയോഗിച്ച് ചെറുതായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെറിയ ജാറിലേക്ക് ഒഴിച്ച് ചെറുതായി ഒന്ന് അടിച്ചെടുക്കാം. ചെറുതായി ഒന്ന് അത് തീരെ തരിയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മിക്സിയിൽ അടിച്ചെടുത്തത്. ഇനി തീ കത്തിച്ച് പാല് ചൂടാക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഏകദേശം തണുത്തു. എന്നിട്ട് വേറൊരു പാത്രത്തിലോട്ട് ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിയിലോട്ട് ഒഴിച്ച് 2 മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. നന്നായി തണുക്കണം. 2 മിനിറ്റ് അടിച്ചതിന് ശേഷം വാനില എസൻസ് ഒഴിച്ച് 1 മിനിറ്റ് അടിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് നേരെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇളക്കി കൊടുക്കരുത്. ഇനി ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. നല്ല അടച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ. ഫ്രിഡ്ജിൽ വെച്ച് ഞാനിത് രാത്രിയിലാണ് ഉണ്ടാക്കിയത്, രാവിലെയാണ് പുറത്തെടുത്തത്. അപ്പോൾ എന്നാലും ഒരു 5 or 6 അതിൽ കൂടുതൽ മണിക്കൂർ ഫ്രീസറിൽ ഇരുന്നാലും കുഴപ്പമുള്ളതല്ല. അപ്പോൾ ഞാൻ പുറത്തെടുത്തു. നോക്കൂ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടല്ലോ. കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. നമ്മളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓക്കെ, ബൈ.